കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ പുതിയങ്ങാടിയിൽ കള്ളവോട്ട് ചെയ്ത മുസ്ലിം ലീഗ് പ്രവർത്തകരെ ഇന്ന് അറസ്റ്റ് ചെയ്തേക്കും. കള്ളവോട്ട് നടന്നുവെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥിരീകരിച്ചതോടെ വരണാധികാരിയായ കളക്ടർ പരാതിയിൽ പോലീസ് കേസെടുക്കും. ലീഗ് പ്രവർത്തകർ നിയമലംഘനം നടത്തിയിട്ടുണ്ടെന്ന് നിയമപരമായി തെളിഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. പുതിയങ്ങാടി ജമാഅത്ത് യു പി സ്കൂളിലെ 6970 ബൂത്തുകളിൽ 4 ലീഗ് പ്രവർത്തകർ കള്ളവോട്ട് ചെയ്തുവെന്നായിരുന്നു ആരോപണം. കാസർഗോഡ് കളക്ടർ നടത്തിയ അന്വേഷണത്തിൽ ഇപ്പോൾ വിദേശത്തുള്ള അബ്ദുൽ സമദ് ഉൾപ്പെടെ 3 പേർ കള്ളവോട്ട് ചെയ്തെന്ന് സ്ഥിരീകരിച്ചു. എന്നാൽ ആരോപണ വിധേയനായ ആഷിഖ് 1-ലധികം തവണ 69-ാം നമ്പർ ബൂത്തിൽ പ്രവേശിക്കുന്നുണ്ടെങ്കിലും കള്ളവോട്ട് ചെയ്തോ എന്ന് തെളിയിക്കാനായില്ല. വെബ്കാസ്റ്റിംഗ് ദൃശ്യങ്ങൾ കൂടുതൽ വിശദമായി പരിശോധിക്കാനാണ് തീരുമാനം. അതേസമയം മുഹമ്മദ് ഫായിസ് ലീഗ് പ്രവർത്തകനല്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നേതൃത്വം. അബ്ദുൽ സമദും കെ എം മുഹമ്മദും പാർട്ടി പ്രവർത്തകരാണോ എന്ന് പരിശോധിക്കും. പാർട്ടി അംഗങ്ങൾ കുറ്റം ചെയ്തെന്ന് നിയമപരമായി തെളിഞ്ഞാൽ പുറത്താക്കുമെന്ന ഉറച്ച നിലപാടിലാണ് നേതൃത്വം. എന്നാൽ കള്ളവോട്ട് ചെയ്ത 3 പേർക്കെതിരെ കേസെടുക്കാൻ കളക്ടർ കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിയോട് ആവശ്യപ്പെടും. കല്യാശ്ശേരി പോലീസാകും സംഭവത്തിൽ കേസെടുക്കുക. അതേസമയം തൃക്കരിപ്പൂരിലെ 48-ാം നമ്പർ ബൂത്തിൽ കള്ളവോട്ട് ചെയ്തെന്ന് കണ്ടെത്തിയ CPM അനുഭാവി കെ ശ്യാംകുമാറിനെതിരെയുള്ള പോലീസ് നടപടിയും ഇന്നുണ്ടായേക്കും. എന്തായാലും CPMനെ ഏറെ പ്രതിസന്ധിയിലാക്കിയ കള്ളവോട്ട്, UDF അത് വലിയ രീതിയിൽ CPMനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാളിപ്പോൾ UDFനെ തന്നെ കുരുക്കിലാക്കിക്കൊണ്ടാണ് ലീഗിന്റെ കള്ളയോട്ട പുറത്തു വന്നത്. കള്ളയോട്ടിന്റെ കാര്യത്തിൽ CPMഉം ലീഗുമൊക്കെ ഒരേ രീതിയിലാണ് സഞ്ചരിക്കുന്നത്. എങ്ങനെയാകും ഇനി ഇതിന്റെ തുടർ നടപടികൾ? എന്തൊക്കെ നിയമ നടപടികളായിരിക്കും ഇതിനെതിരെ ഉയരാൻ പോകുന്നത് എന്നൊക്കെയുള്ളത് വരുന്ന മണിക്കൂറിൽ മനസ്സിലാക്കാം. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.